എല്ലാവർക്കും വിനീത നമസ്കാരം. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം അധ്യായം 1 ശ്ലോകം 21, 22, 23, 24, 25, 26, 27 7 ശ്ലോകങ്ങള് ഇന്ന് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷേസ്തു വേദശിരസ തുഷിതാ നാമ പത്ന്യഭൂത് തസ്യാം യജ്ഞേ തതോ ദേവോ വിഭു ഇത്യഭിവിശ്രുത. വേദശിരസ ഋഷേ, വേദശിരസ് എന്ന ഋഷിക്ക് തുഷിതാ നാമ, തുഷിത എന്നു പേര് എന്ന സുപ്രസിദ്ധയായ പത്നി അഭൂൽ, പത്നിയുണ്ടായിരുന്നു. തഥാ തസ്യാം, അവനിൽ നിന്ന് അവളിൽ ദേവ ജജ്ഞേ, ദേവൻ ജനിച്ചു. വിഭു ഇതി, വിഭു എന്ന് അഭിവിശ്രുത എങ്ങും കീർത്തിക്കപ്പെട്ടിരുന്നു. വേദശിരസ് എന്ന ഋഷിയുടെ ഭാര്യയായ തുഷിതയിൽ ഭഗവാൻ ശ്രീഹരി വിഭു എന്ന സുപ്രസിദ്ധ നാമധേയത്തോടെ അവതരിച്ചു. അഷ്ടാശീതി സഹസ്രാണി മുനയോ യേ ധൃതവ്രതാ അന്വശിക്ഷൻ വ്രതം തസ്യ കൗമാര ബ്രഹ്മചാരിണ. ധൃതവ്രതാഹ, ധൃതമായ വ്രതത്തോടുകൂടിയ മുനയ, മുനികൾ, കൗമാര ബ്രഹ്മചാരിണ, കൗമാര ബ്രഹ്മചാരിയായ തസ്യ വ്രതം, അദ്ദേഹത്തിന്റെ വ്രതത്തെ അന്വശിക്ഷൻ അഭ്യസിച്ചു. ബ്രഹ്മചര്യവ്രതം അഭ്യസിപ്പിക്കാനായിട്ടാണ് ഈ വിഭു എന്ന ഭഗവാൻ അവതരിച്ചത് എന്ന് സൂചിപ്പിക്കുകയാണ്. കൗമാരം മുതൽക്ക് തന്നെ ഭഗവാൻ ബ്രഹ്മചര്യം ദീക്ഷിച്ചു. യമ നിയമാദി വ്രതങ്ങളോടുകൂടിയ 80,000 ഋഷികള് ഈ ഭഗവാന്റെ ആ ബ്രഹ്മചര്യവ്രതത്തെ അഭ്യസിച്ചു. അതാണ് അഷ്ടാശീതി സഹസ്രാണി, 80,000 ഋഷികൾ. തൃതീയ ഉത്തമോ നാമ പ്രിയവ്രതസുതോ മനു പവന സൃഞ്ജയോ യജ്ഞഹോത്രാദ്യ തൽസുതാ നൃപ. പ്രിയവ്രതസുത ഉത്തമ, പ്രിയവ്രത പുത്രനായ ഉത്തമൻ. തൃതീയ മനു, മൂന്നാമത്തെ മനു. പവന, പവനൻ. സൃഞ്ജയ, സൃഞ്ജയൻ. യജ്ഞഹോത്രാദ്യാഹ, യജ്ഞഹോത്രൻ ആദിയായവർ. തൽസുതാഹ, അവന്റെ പുത്രൻ, അദ്ദേഹത്തിന്റെ പുത്രന്മാര്. ഹേ രാജൻ, പ്രിയവ്രതന്റെ പുത്രനായ ഉത്തമൻ മൂന്നാമത്തെ മനുവായിട്ട് ഭവിച്ചു. പവനൻ, സൃഞ്ജയൻ, യജ്ഞഹോത്രൻ മുതലായവർ ഉത്തമന്റെ പുത്രന്മാര്. വസിഷ്ഠതനയാ സപ്തഋഷയ പ്രമദാദയ സത്യ വേദശ്രുതാ ഭദ്ര ദേവ ഇന്ദ്രസ്തു സത്യജിത്. വസിഷ്ഠപുത്രന്മാരായ പ്രമദൻ മുതലായ 7 പേര് ഋഷികള്. സത്യന്മാര്, വേദശ്രുതന്മാര്, ഭദ്രന്മാര് മുതലായവരാണ് ദേവന്മാര്. സത്യജിത്ത് എന്നു പേരായ ആളാണ് ദേവേന്ദ്രൻ. അന്നത്തെ ധർമ്മസ്യ സൂനൃതായാം തു ഭഗവാൻ പുരുഷോത്തമ സത്യസേന ഇതി ഖ്യാതോ ജാത സത്യവ്രതൈ സഹ. ധർമ്മസ്യ, ധർമ്മന്റെ, സൂനൃതായാം, സൂനൃതകയിൽ, പുരുഷോത്തമ ഭഗവാൻ, ഉത്തമ പുരുഷനായ ഭഗവാൻ, ജാത ജനിച്ചു. സത്യസേന ഇതി, സത്യസേനൻ എന്ന് ഖ്യാത കീർത്തിക്കപ്പെട്ടവനായിരുന്നു. സത്യവ്രതൈ സഹ, സത്യവ്രതന്മാരോടുകൂടി. ധർമ്മന്റെ ഭാര്യയായ സൂനൃതയില് പുരുഷോത്തമനായ ഭഗവാൻ സത്യസേനൻ എന്ന് സുപ്രസിദ്ധ നാമധേയത്തോടുകൂടി ജനിച്ചു. സോ അനൃതവ്രത ദുശീലാൻ അസതോ യക്ഷരാക്ഷസാൻ ഭൂതദ്രുഹോ ഭൂതഗണാൻ തു അവധീൽ സത്യജിൽ സഖ. അനൃതവ്രതം, അസത്യമേ പറയുകയുള്ളൂ എന്ന ദൃഢനിശ്ചയം. ദുശീലം, ദുഷിച്ച സ്വഭാവം. അസത, അസത്തുക്കളെ. ഭൂതദ്രുഹ, പ്രാണികളെ ദ്രോഹിക്കുന്ന. ഭൂതഗണാൻ, ഭൂതസമൂഹങ്ങളെ. സത്യജിത് സഖ, സത്യജിത്താകുന്ന സഹായത്തോടുകൂടി അവൻ അവധിയിൽ വസിച്ചു. അസത്യമേ പറയുകയുള്ളൂ എന്ന വ്രതത്തോടും ദുസ്വഭാവത്തോടും കൂടിയ അസത്തുക്കളായിട്ടുള്ളവരും ഭൂതങ്ങളെ ദ്രോഹിക്കുന്നവരുമായ യക്ഷരാക്ഷസന്മാരെയും ഭൂതഗണങ്ങളെയൊക്കെ ഭഗവാൻ സത്യജിത്ത് എന്നു പേരായ ആ ഇന്ദ്രനോട് കൂടി ചേർന്ന് സംഹരിച്ചു. സത്യസേനൻ എന്നു പേരായിട്ടുള്ള ആ ഭഗവാൻ സത്യജിത്ത് എന്നു പേരായിട്ടുള്ള ഇന്ദ്രനോടുകൂടി ഈ ഭൂതഗണങ്ങളെയും യക്ഷരാക്ഷസന്മാരെയെല്ലാം സംഹരിച്ചു. ചതുർത്ഥ ഉത്തമ ഭ്രാത മനുർനാംനാ ച താമസ പൃഥു ഖ്യാതിർനരക്കേതു ഇത്യാദ്യ ദശ തൽസുതാഹ. ചതുർത്ഥ, നാലാമത്തേവൻ. ഉത്തമ ഭ്രാത, ഉത്തമന്റെ സഹോദരൻ. നാമനാ താമസ, പേരുകൊണ്ട് താമസൻ. തൽസുതാഹ, അദ്ദേഹത്തിന്റെ പുത്രന്മാർ. ദശ, 10 പേര്.
പ്രിയവ്രതപുത്രനായ ഉത്തമന്റെ സഹോദരൻ നാലാമത്തെ മനു. അദ്ദേഹത്തിന്റെ പേരാണ് താമസൻ. പൃഥു, ഖ്യാതി, നരൻ, കേതു മുതലായ 10 പേര് ഈ താമസന്റെ പുത്രന്മാര്. ബാക്കിയുള്ള ശ്ലോകങ്ങള് നാളെ നോക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.